എഴുപതുകളിൽ നക്സൽ പ്രസ്ഥാനത്തിൻ്റെ മുഖമായി കേരളം പരിചയപ്പെട്ടൊരു വനിത. അവരിപ്പോൾ മറ്റൊരു തരം അന്വേഷണത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും വേദിയിലാണ്. സായുധ വിപ്ലവ സ്വപ്നത്തിൽ നിന്ന് സാമൂഹിക ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് സ്വയം പറിച്ചു നട്ട ശ്രീമതി കെ അജിത സംസാരിക്കുന്നു. അജിതയെക്കുറിച്ച് ഒരുപാട് വിശേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗ്ലാമർ ഗേൾ ഓഫ് നക്സലിസം എന്ന് തുടങ്ങി മാർക്സിസ്റ്റ് ഫെമിനിസ്റ്റ് എന്നുവരെ, യഥാർത്ഥ അജിത ആരാണ്? ഗ്ലാമർ ഗേൾ ഓഫ് നക്സലൈസ് എന്ന് പറയുന്നത് അന്നത്തെ പത്രങ്ങളാണ്. അന്ന് ഉൽപ്പള്ളി ആക്ഷനിൽ പങ്കെടുത്ത ഒരേ ഒരു പെൺകുട്ടി എന്നുള്ള നിലക്ക് ആയിരിക്കണം പത്രങ്ങൾ അതങ്ങനെ ഗ്ലോറിഫൈ ചെയ്യാൻ കാരണം. മാർക്സിസ്റ്റ് ഫെമിനിസ്റ്റ് എന്നുള്ളത് എൻ്റെ ഇപ്പോഴത്തെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ രണ്ട് ഘട്ടങ്ങളാണ്. അതിന് രണ്ട് ഘട്ടങ്ങളിലും ഉങ്ങളും കവർ ചെയ്യുന്ന ഈ രണ്ട് വിശേഷണങ്ങൾ രണ്ടും ശരിയാണ്. അപ്പോൾ ആ ചെറുപ്രായത്തിൽ ഈ നക്സലൈറ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് അതിൻ്റെ രാഷ്ട്രീയം അറിഞ്ഞു തന്നെയാണോ, അതോ വെറും ഒരു വികാര തള്ളിച്ചയുടെ ഫലമായിരുന്നു അത്? വികാര തള്ളിച്ച സംഭവിച്ചതല്ല. എൻ്റെ അച്ഛനും അമ്മയും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അവർ അച്ഛൻ കേരളത്തിലെ നക്സൽബാരി പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എൻ്റെ അമ്മയും ഞാനും ഞങ്ങൾ ഒന്നിച്ച് ഒരു യൂണിറ്റ് പോലെ പ്രവർത്തിച്ചു. അതിലെൻ്റെ യുവത്വം ഒരു ഘടകമായി കാണും, യുവത്വത്തിൻ്റെ ആവേശവും. പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിന് ശേഷം, അങ്ങനെ കാട്ടിൽ കഴിയുമ്പോഴും, അത് കഴിഞ്ഞ് പോലീസിൻ്റെ പിടിയിൽ അകപ്പെട്ടതിന് ശേഷവും, അക്കാലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴോ ഉണ്ടായ ഏറ്റവും മോശമായ അനുഭവം, അതുപോലെ ഏറ്റവും നല്ല അനുഭവം എന്താണ്? ഏറ്റവും മോശമായ അനുഭവം എന്ന് പറയുന്നത് പോലീസുകാരുടെ വായിൽ നിന്ന് വരുന്ന തെറിയും പോലീസ് മർദ്ദനവുമായിരുന്നു. പോലീസ് മർദ്ദനം എന്ന് പറഞ്ഞാൽ എൻ്റെ സഖാക്കളെ എൻ്റെ മുന്നിലിട്ടിട്ട് ഭീകരമായി മർദ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ തന്നെ മൊളസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നെ തന്നെ സഖാക്കളെ കൊണ്ട് അടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പറയുന്ന തെറി ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ മറ്റൊരു സന്ദർഭത്തിലും, ആ 19 വയസ്സേ ഉള്ളൂ അന്ന് എനിക്ക്, അതൊക്കെ അങ്ങേയറ്റം മോശപ്പെട്ട അനുഭവമായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പിന്നെ നല്ല അനുഭവം എന്ന് പറയുന്നത് സഖാക്കളോടൊപ്പം കാട്ടിൽ നടന്നിരുന്ന ആ കാലഘട്ടമാണ്. ഈ പീഡനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ്, അപ്പം അക്കാലത്ത് പൊതുവെ പുരുഷന്മാരെക്കുറിച്ച് എന്ത് ധാരണയാണ് ഉണ്ടായത്? പിൽക്കാലത്ത് അതിന് മാറ്റം വന്നു. പുരുഷന്മാരെക്കുറിച്ച് നമ്മൾ സഖാക്കൾ എന്നുള്ള നിലയ്ക്ക് നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ള ആത്മാർത്ഥതയുള്ള സഖാക്കളാണെങ്കിൽ അവർ വളരെ നല്ല എന്താ പറയുക സ്വഭാവ ഗുണങ്ങൾ ഉള്ളവരായിരുന്നു. പക്ഷേ എങ്കിലും അത്രത്തോളം കമ്മിറ്റ്മെൻ്റൊന്നും ഇല്ലാത്ത സഖാക്കളാണെങ്കിൽ അവർ നമ്മളെ ഒന്ന് സെക്ഷൽ ഒബ്ജക്റ്റായിട്ട് കാണാനും പിന്നെ നമ്മളെ ചൂഷണം ചെയ്യാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മളെ കൂടെയുള്ള സഖാക്കളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെ പോലീസുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ അത് പുരുഷനോ സ്ത്രീയോ എന്നുള്ളതല്ല, മനുഷ്യരാണോ എന്ന് വരെ തോന്നിയിട്ടുള്ള അനുഭവമാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ പൊതുവെ പുരുഷന്മാരുടെ ഒരു വൈരാഗ്യം അതിൽ നിന്ന് വന്നു എന്ന് പറയാൻ പറ്റില്ല. വർഗീസുമായി അജിത പ്രണയത്തിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, അത് ഒരുതരം വീരാരാധനയായിരുന്നു? ഞാൻ തീർച്ചയായിട്ടും വീരാരാധനയായിരിക്കാം. അല്ല, അത് അങ്ങനെ ഒരു അല്ലേ, അകലെ നിന്ന് പരസ്പരം അറിഞ്ഞുള്ള ഒരിതിനൊക്കെ അപ്പുറത്ത് ആരാധന മാത്രമായേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, അത് പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊന്നുമുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇപ്പോൾ നിയമപരിഷ്കാര കമ്മീഷൻ ദയാവധത്തിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ശുപാർശ നൽകിയതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണ്. അന്ന് പുൽപ്പള്ളി കാട്ടിൽ കഴിയുമ്പോൾ കിസാൻ തൊമ്മന് പരിക്കേറ്റ സന്ദർഭത്തിൽ അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത് ഒരുതരം ദയാവധമായിരുന്നു. അതിനെക്കുറിച്ച് നിലനിൽക്കുന്ന പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളിൽ ഏതാണ് ശരി? ആരാണ് വെടിവെച്ച് കൊന്നത്? വർഗീസാണോ അതോ ശശിമല രാമൻ നായരാണോ? അവിടെ ദയാവധത്തിൻ്റെ പിന്നെ ഒരു പ്രിൻസിപ്പിളാണ് പ്രയോഗിക്കപ്പെട്ടത് എന്ന് 100% പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും സ്നേഹമുണ്ടായിരുന്ന, ബഹുമാനമുണ്ടായിരുന്ന ഒരു സഖാവായിരുന്നു കിസാൻ തൊമ്മൻ. അദ്ദേഹം ഞങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ബോംബുകൾ ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. കൈ ബോംബുകളും പിന്നെ തിരിയുള്ള ബോംബും ഒക്കെ ഉണ്ട്. അതെല്ലാം ഒരു സഞ്ചിയിലോട്ടം വെച്ചിരുന്നതാണ്. അപ്പം അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അപ്പുറത്ത് ഞങ്ങളൊക്കെ ഇങ്ങനെ ക്ലാസ് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഞങ്ങൾ ഒരു സ്റ്റഡി ക്ലാസ് ആയിരുന്നു. ബാക്കി എല്ലാവരും അതിലിരിക്കുമ്പോൾ ഇദ്ദേഹം കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ട് ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ഒരു മരത്തിൻ്റെ ചില്ലയിൽ ഇത് തൂക്കിയിട്ട് കാണുന്നു. തൂക്കിയിട്ടപ്പോൾ ആ ചില്ല പൊട്ടി വീണിട്ടാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്.
അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു പോലീസ് വന്നാണ് എന്നിട്ട് ഞങ്ങളെല്ലാവരും കാട്ടിൽ പോയി വിളിക്കുകയും ഒക്കെ ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു അനക്കം കേൾക്കാഞ്ഞിട്ട് വർഗീസ് പോയി നോക്കുകയും ചെയ്തു. വർഗീസും വേറെ കൊച്ചേട്ടനൊക്കെ പോയി നോക്കിയെന്ന് തോന്നുന്നുണ്ട്. നോക്കിയപ്പോഴാണ് കിസാനന്തം ഇങ്ങനെ പരിക്കേറ്റ് കിടക്കുന്നത് കണ്ടത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബോധം അന്നേരം പോയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹമാണ് പറഞ്ഞത് ഇങ്ങനെയാണ് സംഭവിച്ചെന്ന്. പിന്നെ എന്നെ ഇനി എന്നെ ഇങ്ങനെ വെച്ചേക്കരുത്, കാരണം അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന് ആശുപത്രിയിൽ എത്താൻ കഴിയില്ല, എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരിക്കാൻ സാധ്യതയുണ്ട്. ഭയങ്കരമായിട്ട് വേദന എടുത്ത് പൊളയുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ വർഗീസിനോട് റിക്വസ്റ്റ് ചെയ്തതാണ് എന്നെ എൻ്റെ ജീവൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് വർഗീസ് ഇവിടെ വന്നിട്ട് ആരാണ് തയ്യാറാകുമെന്ന് വെച്ചത്. അമ്മനായർക്ക് തോക്ക് ഉപയോഗിക്കാൻ അറിയാം. അങ്ങനെയാണ് അദ്ദേഹത്തിനെ അങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര മടിയുണ്ടായിരുന്നു. എങ്കിലും വർഗീസ് പറഞ്ഞു ഇത് നമ്മൾ സഖാവിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സഖാവിന് എത്രമാത്രം വേദന സഹിക്കണം അതുകൊണ്ട് ചെയ്യണമെന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് രാമൻ നായരാണ് ചെയ്തതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അത്തരം ഒരു വേദനാജനകമായ ഒരു സന്ദർഭമായിരുന്നെങ്കിൽ കൂടി അത്തരം ഒരു വധത്തെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ആ വധത്തെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം നെഞ്ച് മുഴുവനും ചില്ല് തട്ടിപ്പോ അങ്ങനെ പൊതിഞ്ഞ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരു കിസാൻ തമ്മനെയാണ് ഞങ്ങൾ പിന്നെ കാണുന്നത്. അപ്പോൾ പൊതുവെ ദയാവധത്തെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്? അതാണ്, എല്ലാത്തിലും കോൺക്രീറ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആശ്രയിച്ചിരിക്കും. കാരണം പല രോഗികളും നമ്മൾ കണ്ടിട്ടുണ്ട്, ജീവൻ പോകാനിങ്ങനെ കിടക്കും ഒരു രക്ഷയില്ലാതെ. പക്ഷേ അതേസമയം ഈ ദയാവധം എന്നുള്ളത് സ്വത്ത് തട്ടിയെടുക്കാനുള്ള ഒരു മാർഗമായിട്ട് ചില ബന്ധുജനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. വളരെ ഡേഞ്ചറസ് ആണ് സംഭവം. അതിനപ്പുറം പരിക്കും രോഗവും ഒന്നും ഇല്ലാത്ത സമൂഹത്തിന് ഇവരെ ഏറ്റെടുക്കാൻ താല്പര്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന് തുല്യമല്ലേ ഇവരെ കൊല്ലുന്നത്? ഏറ്റെടുക്കുക, പരമാവധി ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ദയാവധം എന്ന് പറയുന്നത് ആ എക്സ്ട്രീം സ്റ്റേജിലേ പറ്റുള്ളൂ, അല്ലാതെ ജീവൻ പോകാൻ ഇങ്ങനെ കിടന്ന് കളിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭം ഉണ്ടാവുമല്ലോ, അല്ലാതെ വെറുതെ ഇങ്ങനെ പരിക്കേറ്റ് കിടക്കുമ്പോഴൊന്നും ചെയ്യാൻ പാടില്ല. ദയാവധം നടപ്പിലാക്കാൻ വിധിക്കപ്പെട്ട ആളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ താങ്കൾക്കൊരു ദയാവധം ചെയ്യാൻ കഴിയും? എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരും ദയ അർഹിക്കുന്നില്ലേ? തീർച്ചയായിട്ടും. അത് പ്രോത്സാഹിപ്പിക്കണോ എന്നാണ് ഞാൻ ചോദിച്ചത്. തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല, പക്ഷേ ഒരു വളരെ ആവശ്യമാണെന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ അത് ഉപയോഗിക്കാനുള്ളൊരു ഇതും ഉണ്ടാക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഈ പുരുഷാധിപത്യത്തിൻ്റെ മൂല്യ ബോധത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തയാണോ അജിത? ഇപ്പം നളിനി ജമീലയുടെ ആത്മകഥ വന്നപ്പോൾ ഈ പുരോഗമന പക്ഷത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന അജിത എടുത്ത നിലപാട് വിമർശിക്കപ്പെട്ടിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്? നളിനി ജമീലയുടെ ആത്മകഥ എന്ന് പറയുന്നത് ഒരു നളിനി ജമീലയ്ക്ക് സ്വന്തമായിട്ട് പറയാനുണ്ടായിരുന്ന കഥയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നളിനി ജമീലയുടെ ജീവിതം കൊണ്ട് കച്ചവടമാക്കാനും അത് വേശ്യാവൃത്തിയെ ഗ്ലോറിഫൈ ചെയ്യാനും അതിനെ സെക്സ് വർക്കായിട്ട് തൊഴിലായിട്ട് അവതരിപ്പിക്കാനും ഉള്ള ഒരു പ്രത്യയശാസ്ത്ര പ്രവണത കേരളത്തിൽ അന്നുണ്ട് ഇന്നുണ്ട്. ആ പ്രവണതയുടെ ഒരു ഉപകരണം മാത്രമായിട്ട് നളിനി ജമീല തീരുകയാണ് ഉണ്ടായത് ആ കഥയിലൂടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം രണ്ടാമത് നളിനി ജമീല ഒരു കഥയും കൂടി എഴുതിയെന്നാണ് ഇതിനെ തിരുത്തിക്കൊണ്ട് എഴുതിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ നളിനി ജമീലയുടെ ആത്മകഥ എഴുതുന്നതിൻ്റെ പുറകിൽ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റേതായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർത്തത്. അല്ലെ, നളിനി ജമീലയെ പോലുള്ള സ്ത്രീകളോട് അവരുടെ മനുഷ്യാവകാശ പ്രശ്നങ്ങളോട് തീർച്ചയായിട്ടും ഞാൻ സിമ്പതി അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരാളാണ് ഇപ്പോഴും. സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ തന്നെ മാതൃത്വം അതുപോലെ കുടുംബജീവിതം അത് പഴയ സങ്കല്പങ്ങളെ ഏതെങ്കിലും തരത്തിൽ മാറ്റിമറിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടുണ്ട്. കാരണം ഒരു ഫെമിനിസ്റ്റായിട്ട് ഞാൻ ചിന്തിക്കുമ്പോൾ, ഞാൻ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ കുടുംബജീവിതത്തിലും അത് പ്രതിഫലിക്കണമല്ലോ. എൻ്റെ കുട്ടികളെ വളർത്തുന്നതിൽ പിന്നെ ഞാൻ തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിയെ വളർത്തുന്ന രീതിയിലല്ല എൻ്റെ വീട്ടിൽ എൻ്റെ മകൾ വളർന്നിട്ടുള്ളത്. വളരെ സ്വതന്ത്രമായിട്ടാണ് വളർന്നിട്ടുള്ളത്. അതുപോലെ മകനാണെങ്കിലും സാധാരണ വീടുകളിൽ ആൺകുട്ടികളെ വളരുന്നത് പോലെ ഒരു മേധാവിയായിട്ടോ അല്ലെങ്കിൽ പല ദുശീലങ്ങളുമുള്ള അല്ലെങ്കിൽ വളരെയധികം പാമ്പേർഡായിട്ടോ അങ്ങനെയൊന്നുമില്ല മകനും വളർന്നിട്ടുള്ളത്. അപ്പോൾ മക്കളെ വളർത്തുന്നതിൽ പ്രത്യേകിച്ച്, പിന്നെ എൻ്റെ ഭർത്താവാണെങ്കിൽ എൻ്റെ സാമൂഹിക പ്രവർത്തനത്തോട് പിന്നെ യോജിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനാധിപത്യപരമായിട്ട് അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ടി വിയിൽ ഒരു സീരിയൽ കണ്ട് അജിത കരയോ, അതുപോലെ ഒരു പാട്ട് കേട്ട് രസിക്കുവോ, ഒരു സിനിമ കണ്ട് ചിരിക്കുവോ? തീർച്ചയായും സീരിയലുകൾ കാണാറുണ്ട് ഞാൻ. എല്ലാ സീരിയലൊന്നും കാണില്ല, ചില സീരിയലുകൾ മാത്രം കാണും. കള്ളത്തരം പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനെയൊന്നും ഒരു അമാനുഷിക സ്ത്രീയാണെന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല.
സിനിമ കാണുമ്പോൾ കരയും, പാട്ട് കേൾക്കുമ്പോൾ എനിക്കിഷ്ടമാണ് പാട്ട്. അതുകൊണ്ട് എൻ്റെ ഫെമിനിസം അതുകൊണ്ട് പോയി പോകുമെന്ന് വിചാരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഒരു സാധാരണ സ്ത്രീയിൽ നിന്ന് എങ്ങനെയാണ് അജിത വ്യത്യസ്തയായിരിക്കുന്നത്? അതായത് സാധാരണ സ്ത്രീകൾ പുരുഷാധിപത്യ വ്യവസ്ഥിതിയോട് കലാപം ചെയ്ത് നിൽക്കുന്നില്ല, അവരതിനോട് അടിപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. പിന്നെ പൊതുവെ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ ഭയം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഭയവുമാണ് സ്ത്രീകളെ എല്ലായ്പ്പോഴും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിലോ സ്വാതന്ത്ര്യത്തിനൊക്കെ വിഘ്നമായി നിൽക്കുന്നത് ഈ ഭയവും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുമാണ്. അത് ഏതായാലും എനിക്കില്ല, ഇത് രണ്ടും എനിക്കില്ല. അജിത മുൻകൈ എടുത്ത് നടത്തിയ പല കേസുകളിലും തെളിവില്ലാത്തതിൻ്റെ പേരിൽ കോടതി എതിരായിട്ട്, നിങ്ങൾ ആഗ്രഹിച്ചതിനെതിരായിട്ട് വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോടതിയുടെ മുന്നിൽ തെളിവുകൾക്കാണ് പ്രാബല്യമുള്ളത്. പക്ഷേ ആ കോടതി വിധികളെ അംഗീകരിക്കാതെ വീണ്ടും നിങ്ങളുടെ ഈ പറഞ്ഞ ക്യാമ്പയിൻ തുടരുന്നത് എന്തുകൊണ്ടാണ്? കാരണം സത്യം ഞങ്ങളുടെ ഭാഗത്താണ്, വസ്തുത ഞങ്ങളുടെ ഭാഗത്താണ്. കോടതി പലപ്പോഴും കോടതിയിലെ തെളിവുകൾ എന്ന് പറയുന്നത് മാനിപ്പുലേറ്റഡ് ആണ്. സാക്ഷികൾ മുഴുവൻ, ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഐസ്ക്രീം പാർലർ കേസാണെങ്കിൽ ഉൾപ്പെടെ പല കേസുകളും, പ്രധാനമായിട്ടും നമുക്ക് അതും അറിയാം. അതിൽ നമുക്കറിയാവുന്ന നിങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന ഒരു കാര്യം, സാക്ഷികളെ മുഴുവനും വിലക്ക് വാങ്ങി സാക്ഷികളെ മൊഴി മാറ്റി പറയിപ്പിച്ച വലിയൊരു എന്താ പറയുക മാഫിയ സംഘം തന്നെ ഇതിൻ്റെ പുറകിലുണ്ട്. മാത്രമല്ല സാക്ഷികളെ മാത്രമല്ല, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സിനെ, ജുഡീഷ്യറിയെ പോലും, പല ജഡ്ജിമാർ പോലും ഇതിൻ്റെ വലയത്തിൽ പെട്ടിട്ടുണ്ട്. ജഡ്ജിമാർ കറപ്റ്റഡ് അല്ല എന്ന് പറയുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇത്തരം കേസുകൾ പിന്തുടരുമ്പോൾ വ്യക്തിവൈരാഗ്യം ഏതെങ്കിലും തരത്തിൽ താങ്കളെ നയിക്കുന്നുണ്ടോ? ഇല്ല, വ്യക്തിവൈരാഗ്യത്തിന് കാരണം ഞങ്ങൾക്കില്ല. ഒന്നാമത്തെ കാര്യം ഈ ഇപ്പം നമുക്കറിയാലോ, കഴിഞ്ഞ ഇലക്ഷനിൽ കുഞ്ഞാലിക്കുട്ടി തോറ്റു. കുഞ്ഞാലിക്കുട്ടി തോറ്റാൽ മുസ്ലിം ലീഗിലെ ആസ്ഥാനം എനിക്ക് കിട്ടുമോ? ഇല്ലല്ലോ. അതുപോലെ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും നേട്ടം ആ തരത്തിലുണ്ടോ? അല്ല, ഇപ്പം ഈ കുഞ്ഞാലിക്കുട്ടിയെ ഒരു പ്രതീകമായിട്ടാണോ കാണുന്നത്, അത് കുഞ്ഞാലിക്കുട്ടി മാത്രമാണോ ഇത്തരം? അല്ല, ഒരു പ്രതീകം തന്നെയാണ്. പല ആളുകളും കുഞ്ഞാലിക്കുട്ടി മാത്രമൊന്നുമല്ല ഇതൊന്നും ചെയ്യുന്നത്, രാഷ്ട്രീയ നേതാക്കളിൽ പല, ഇപ്പം കിളിരൂർ കേസിൽ നമുക്ക് പലതും കേട്ട് കഴിഞ്ഞു. പല പ്രമുഖ നേതാക്കളുടെ മക്കളുണ്ടെന്നും പിന്നെ പ്രമുഖ നേതാക്കൾ അവിടെ വന്നിട്ട് പല കളിയും കളിച്ചെന്നും ഒക്കെ നമ്മൾ, അതൊക്കെ കേട്ട് കേൾവിയാണെങ്കിലും ഇതൊക്കെ ഇപ്പം വിതിര കേസിലും പല പ്രമുഖ വ്യക്തികളുണ്ട്. ഇത് ഒരു കുഞ്ഞാലിക്കുട്ടി ഒരു പ്രതീകമാണ്. കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്നത് ഈ ഐസ്ക്രീം പാർലർ കേസിൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നേതാവ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മളത് പറയുന്നത്, ഒരു പ്രതീകം മാത്രമാണ്. അന്വേഷണം ഏറ്റെടുക്കുന്ന കേസുകളിൽ പോലും പലപ്പോഴും സെലക്റ്റീവ് ആണ് എന്ന് തോന്നുന്നുണ്ട്. ചില കേസുകൾ എടുക്കില്ല, ചില കേസുകളോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നു. ചില മതസംഘടനകൾ ഉൾപ്പെട്ട കേസുകളാണെന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പേടി അന്വേഷണം നയിക്കുന്നുണ്ട് എന്ന് കരുതാമല്ലോ. മതസംഘടന അങ്ങനെ അങ്ങനെ കാണിച്ചതായിട്ട് ഞങ്ങൾക്ക് പ്രാദേശികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കോഴിക്കോടിലുള്ള പ്രശ്നത്തിലാവുമ്പോൾ ഞങ്ങൾ കുറേ കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്നു. അതേസമയം മറ്റിപ്പോൾ കോട്ടയം പവയ കേസ്, അത് കോട്ടയത്താണ്. പക്ഷേ അവയ കേസിനെ പറ്റി ജനറലായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് മതസംഘടനകളൊന്നും പേടിയില്ല, ഒരു മതസംഘടന ഞങ്ങൾക്ക് പേടിയില്ല. എന്തിനു പേടിക്കണം? ചില കാര്യങ്ങളിൽ കോടതികൾക്ക് തെറ്റ് പറ്റുന്നുണ്ട് എന്ന് താങ്കൾ തന്നെ പറഞ്ഞു. പക്ഷേ എന്ന് വെച്ച് കോടതികളെ അപ്പാടെ മറികടക്കാനുള്ള ഒരു പ്രവണത ഒരിക്കലും നന്ന് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അടുത്ത കാലത്ത് നിങ്ങളുണ്ടാക്കിയ ഈ പെൺകോടതി എന്ന് പറയുന്ന ഒരു സമാന്തര സംവിധാനം പോലെ പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണോ? അതൊന്നുമല്ല, അതൊരു പിന്നെ ജസ്റ്റിസിനെ കുറിച്ച്, നീതിയെക്കുറിച്ച് ഒരു ബദൽ സങ്കല്പം ഉണ്ടാക്കിക്കൊണ്ടുവരാനുള്ള, അത് നിലവിലുള്ള കോടതിയുമായിട്ട് ബന്ധമില്ല. കിളിരൂർ ഉൾപ്പെടെയുള്ള കേസുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഫോളോ അപ്പ് ഉണ്ടായി കാണുന്നില്ല, ഈ ഇത്രയും പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും. അല്ല, ഇപ്പോൾ കിളിരൂർ കേസിൻ്റെ കാര്യത്തിൽ ഫോളോ അപ്പ് പലപ്പോഴും കോടതിയിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. CBIയുടെ കയ്യിലാണ് കേസ് എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിനും അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഇടപെടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം കിളിരൂർ കേസ് ഇപ്പോൾ CBI ഇങ്ങനെ അതിൻ്റെ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നത് വലിയ, പക്ഷേ അത് CBI അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നതിനപ്പുറത്ത് സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൽ ഏതെങ്കിലും തരത്തിൽ താല്പര്യമില്ല എന്നൊരു ധാരണയെ താങ്കൾക്കില്ല? സംസ്ഥാന ഗവൺമെൻറ്റിന് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാനുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇപ്പം മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ പിന്നെ CBI ഡയറക്ടർക്ക് ഒരു ഉയർന്ന ഓഫീസറുടെ കീഴിൽ വേണം ഇതിൻ്റെ അന്വേഷണം നടക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കത്ത് എഴുതിയെന്ന് പറയുന്നു. ആ കത്ത് അവിടെ കിട്ടിയോ ഇല്ലയോ എന്നറിയില്ല.
അതിനെപ്പറ്റി കുറേ കൺഫ്യൂഷൻസ് ചെയ്യേണ്ടായി. ഇനി കത്ത് കിട്ടിയാലും സി ബി ഐ അത് വേണ്ട രീതിയിൽ ഗുരുതരമായ എടുത്തില്ല. സി ബി ഐയുടെ കിളിരൂർ കവിയൂർ കേസിലുള്ള നിലപാട് ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്നതായിരുന്നില്ല. അപ്പോൾ ഇതുവരെയുള്ള അനുഭവത്തിൽ കൂടുതൽ വിശ്വാസം സി ബി ഐ ആണോ കേരള പോലീസിനെയാണോ? അത് ഇറ്റ് ഡിപ്പെൻസ് ഓൺ കേസസ്. ഇറ്റ് ഡിപ്പെൻസ് ഓൺ കേസസ്. ഇപ്പോൾ അഭയ കേസിൽ സി ബി ഐയുടെ നിലപാട് ശരിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കേസിനെ മാത്രം ആസ്പദമാക്കി വേണ്ടതാണോ? ഒരു പ്രസ്ഥാനത്തിന് ഒരു വിശ്വാസ്യത വേണമെങ്കിൽ അത് എല്ലാ അതിപ്പോൾ കോടതിയുടെ കാര്യം പറഞ്ഞല്ലോ. കോടതി എല്ലാ കേസിലും ശരിയായ നിലപാടല്ല എടുക്കുന്നത്. ചില കേസിൽ വളരെ മോശപ്പെട്ട നിലപാട്, ചില കേസിൽ നല്ല നിലപാട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സി ബി ഐയും ചെയ്യുന്നു. അതിന് സി ബി ഐക്കും പലതരത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കൂടെ പ്രവർത്തിക്കാൻ വിഷമമുള്ള ഒരാളാണോ അജിത? ആദ്യമുണ്ടായിരുന്ന കുറേ സഹപ്രവർത്തകർ നിങ്ങളുടെ കൂടത്തിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ അജിതയുടെ സംഭാവന എത്രത്തോളം ഉണ്ട്? അത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്നും തെറ്റുകൾ വന്നു കാണും. മനുഷ്യ സഹജമായ തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്നും വന്നു കാണും. പക്ഷേ അത് പരമാവധി തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ അന്വേഷിക്കുക പോലുള്ള സംഘടന മുന്നോട്ട് പോകാൻ വളരെ പ്രയാസം. അജിതയുടെ ഇതുവരെയുള്ള ജീവിതം എടുത്തു നോക്കിയാൽ ഏതെങ്കിലും തരത്തിൽ അതിലൊരു നിഴൽ വീണു എന്ന് ആളുകൾ വ്യാഖ്യാനിക്കുന്നത് ഒരു പക്ഷേ ഭർത്താവിനെ സംബന്ധിച്ചുണ്ടായ ചില ആക്ഷേപങ്ങൾ വെച്ചിട്ടാണ്. അതിനെ എങ്ങനെയാണ് കാണുന്നത്? അങ്ങനൊരു നിഴൽ വീണു എന്നത് വാസ്തവമല്ലേ? നിഴൽ വീണു. ആ നിഴൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് ബോധപൂർവം ചില ശക്തികൾ ശ്രമിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ കാരണം എൻ്റെ ഭർത്താവ് മറ്റെല്ലാം ഗുണങ്ങളുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊരു സ്പിരിറ്റ് ബിസിനസ് എൻ്റെ ഭർത്താവ് ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. അങ്ങനെയൊരു അതിന് ശേഷവും അതിൻ്റെ മുമ്പും ഉള്ള അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് നോക്കിയാൽ മതി. മാത്രമല്ല ഈ സ്പിരിറ്റ് കേസിലെ പോലീസ് റെക്കോർഡ്സ് ഇപ്പം പോലീസ് അടുത്ത് തന്നെ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പോകുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. ഇതിലുള്ള പ്രധാന പ്രതികൾക്ക് ആർക്കും തന്നെ എൻ്റെ ഭർത്താവിനെ അറിയില്ല, ടെലിഫോണിക്കായിട്ട് പോലും അവരായിട്ട് ബന്ധമില്ല എന്നുള്ളത് പോലീസിന് തെളിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത് എൻ്റെ ഭർത്താവിനെ കൊടുക്കാനുള്ള ഒരു സംഭവമായിരുന്നില്ല, അത് എന്നെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. പ്രത്യേകിച്ചും ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ സപ്പോർട്ടറായിരുന്നു. അത് പരസ്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ മറുവശത്ത് ചാക്കരാധാഷനും കുഞ്ഞാലിക്കുട്ടിയും അവരും വർക്ക് ചെയ്തിട്ടുണ്ട് ഈ കേസിൽ. ഇപ്പുറത്ത് പാർട്ടിക്കകത്തെ വി എസിനെതിരായിട്ടുള്ള ഗ്രൂപ്പും വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തെളിവുണ്ടോയെന്ന് വെച്ചാൽ കോടതിയിൽ തെളിവൊന്നും ഒരു പക്ഷേ ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ എനിക്ക് പല സുഹൃത്തുക്കൾ വഴി വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വളരെ കണിശമായിട്ട് പരിശോധിച്ചോ? 100% ഇക്കാര്യത്തിൽ ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല. സ്പിരിറ്റിൻ്റെ കാര്യത്തിൽ എൻ്റെ ഹസ്ബൻഡിന് യാതൊരു പങ്കുമില്ല. പക്ഷേ ഉണ്ടായതെന്താണെന്ന് വെച്ചാൽ ഒരു ലോറി അയച്ചിൽ ഒരു അശ്രദ്ധ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു അശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്, എക്സ്പേർട്ട് ലൈൻസിൻ്റെ ഭാഗത്തു നിന്ന്. ഈ അശ്രദ്ധ വേണമെങ്കിൽ അംഗീകരിക്കാവുന്നതാണ്. പക്ഷേ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയൊരു ബിസിനസ്സിന് എൻ്റെ ഹസ്ബൻഡ് കൂട്ടു നിൽക്കില്ല. അതെനിക്ക് അത് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആ സമയത്ത് നിന്നതും അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തതും. അല്ല, ഒരു ഒരു സാധാരണ ഭാര്യയുടെ വികാരം മാത്രമായിട്ട് ഇതിനെ കണ്ടാൽ മതിയാവും? അതുപോരാ. ഇത് സാമൂഹ്യ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് എന്നെ പോലുള്ളൊരു സാമൂഹ്യ പ്രവർത്തക, ആരെയും ഭയക്കാതെ സത്യം വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു പ്രവർത്തക എന്നുള്ള നിലക്ക് എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ആ ശത്രുക്കൾ എല്ലാവരും കൂടി ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒന്നിച്ചു വന്നു. എന്നെ അടിക്കുന്നതിന് പകരം എൻ്റെ ഭർത്താവിനെ അടിച്ചു എന്ന് മാത്രമാണ് ഞാൻ കാണുന്നത്. അപ്പം അന്ന് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നറിഞ്ഞ സമയത്ത് മാനസികമായിട്ട് എങ്ങനെയാണ് തോന്നിയത്? തലേദിവസം ഞങ്ങൾക്ക് സൂചന കിട്ടിയിരുന്നു അറസ്റ്റ് ചിലപ്പോൾ ഉണ്ടാവും എന്നുള്ളത്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു അറസ്റ്റ് വരുമ്പോൾ വരട്ടെ, ഞാൻ എങ്ങോട്ടും മാറാൻ ഉദ്ദേശിക്കുന്നില്ല. പല വക്കീൽമാരൊക്കെ പറഞ്ഞു നിങ്ങൾ മാറി നിൽക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം മാറി നിൽക്കാൻ തയ്യാറായില്ല, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അപ്പോൾ ഞങ്ങൾ കെണിയിൽപ്പെട്ടു എന്നുള്ളത് ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അജിതയുടെ ഭർത്താവ് ചെയ്യേണ്ട ബിസിനസ്സുകളൊക്കെ തന്നെയാണോ അദ്ദേഹം ചെയ്യുന്നത് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ എൻ്റെ ഭർത്താവ് ഞാൻ പറഞ്ഞില്ലേ അവർ അദ്ദേഹം ചെയ്യുന്ന എല്ലാം ശരിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ പോയാൽ അങ്ങനെയൊന്നും അല്ല. അദ്ദേഹം നേരത്തെ ഒരു ബിസിനസ്സുകാരനായിരുന്നു. ഇപ്പോൾ എൻ്റെ കല്യാണം കഴിച്ച സമയത്ത് ബിസിനസ്സുകാരനല്ല അദ്ദേഹം, എക്സൈറ്റ് പ്രവർത്തകനായിരുന്നു.
അതിനുശേഷം ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഉപ്പ എന്ന് പറയുന്നത് ഇവിടുത്തെ ലീഗിൻ്റെ SDUവിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിനാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ ഒരു ട്രാൻസ്പോർട്ടിങ് ലോഡിങ് അൺലോഡിങ് കോൺട്രാക്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പാരമ്പര്യ ബിസിനസ്സാണ് അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് തുടർന്നുകൊണ്ട് പോയത്. സുഖകരമായ ഒരു ജീവിതത്തിന് വേണ്ട വരുമാനം ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തെ ബാധിച്ചിട്ടുണ്ടോ? ഇതുവരെ ബാധിച്ചിട്ടില്ല. ബാധിക്കില്ല എന്നും ഞാൻ പറയില്ല, പക്ഷേ ഇപ്പോൾ ബാധിച്ചിട്ടില്ല. VS കൂടെ നിന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ഇവിടുത്തെ ഇപ്പോഴത്തെ ചില മന്ത്രിമാരൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന സൗഹൃദ ബന്ധങ്ങൾ അത് പെട്ടെന്ന് ഇല്ലാതാവാൻ എന്താണ് കാരണം? ഇളമരം കരിയുമായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷേ അദ്ദേഹമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് MLA ആവുന്നതിന് മുമ്പുണ്ടായിരുന്ന ബന്ധമാണ്, അല്ലാണ്ട് പെട്ടെന്ന് അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഉണ്ടായ ബന്ധമല്ല. അതിനു മുമ്പ് എത്രയോ കാലമായിട്ട് കരീംകേടെ ഒരു വളരെ സജീവ പ്രവർത്തകനൊക്കെ ആയിരുന്നു. ഇലക്ഷൻ്റെ സമയത്ത് പാർട്ടി മെമ്പറൊന്നും അല്ലെങ്കിലും ഇലക്ഷൻ്റെ സമയത്ത് വളരെ ശക്തമായ പ്രൊട്ടക്ടറായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. ആ ബന്ധം പോയി എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഇപ്പോഴും ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ആ ബന്ധം. പക്ഷേ അദ്ദേഹത്തിന് ഒരു ആവശ്യം വന്നപ്പോൾ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു? അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സഹായിക്കാൻ, ഇപ്പം അങ്ങനെയാണെങ്കിൽ VS സഹായിച്ചെന്ന് വെച്ചാൽ VSഉം സഹായിച്ചിട്ടില്ല, കരീമും സഹായിച്ചില്ല. അങ്ങനെ അങ്ങനെ പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം സന്ദർഭങ്ങൾ ആരും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ VSനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് VSനെക്കുറിച്ച് മാത്രം അത്തരം പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയത്? എനിക്ക് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ VSന്റെ ജനകീയ പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകളാണ് VSന്റെ രാഷ്ട്രീയത്തോടുള്ള താല്പര്യം വർദ്ധിക്കാൻ കാരണം. അതിന് ഞാൻ സപ്പോർട്ട് ചെയ്തു. ഇദ്ദേഹം മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ നമ്മുടെ കുറേ കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ സ്വാഭാവികമായിട്ടും എനിക്കുണ്ടായി. പക്ഷേ അദ്ദേഹം ഇന്ന് ഒന്നും ചെയ്യാത്തതിന് കാരണം അദ്ദേഹം മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആയ ഉടനെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ മുഴുവനും അദ്ദേഹത്തിൽ നിന്നും എടുത്തു കളഞ്ഞു. അതായത് ആഭ്യന്തരം, വിജിലൻസ് തുടങ്ങിയ പ്രധാന വകുപ്പുകൾ മുഴുവനും VSൽ നിന്നും തട്ടിയെടുത്തുകൊണ്ട് വെറും ഒരു പാവ മുഖ്യമന്ത്രിയായി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പാർട്ടി തീരുമാനിച്ചത്. അന്ന് പാർട്ടി നേതൃത്വം, അന്നത്തെ ഔദ്യോഗിക നേതൃത്വം തീരുമാനിച്ചത് എന്നുള്ളതിന് എൻ്റെ പ്രതിഷേധം ഞാൻ എല്ലായിടത്തും അറിയിച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും അദ്ദേഹത്തിന് പലപ്പോഴും ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ഈ തരത്തിലുള്ള സി പി എം പോലെ ഇത്രയും വലിയ ഒരു പാർട്ടിയിൽ അങ്ങനെ വിശ്വാസം അർപ്പിക്കാൻ കൊള്ളാവുന്നത് VS മാത്രമാണോ? അത് വളരെ പരിമിതമായ ഒരു വീക്ഷണമല്ലേ? അല്ല, VS ഉയർത്തിപ്പിടിച്ചൊരു രാഷ്ട്രീയമുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നല്ലോ. അല്ലാണ്ട് വ്യക്തിപരമായിട്ടല്ല ഇത്. VS ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തെ ഇന്നും ആ രാഷ്ട്രീയത്തെ VS തള്ളി പറഞ്ഞാൽ ഞങ്ങൾ VSന്റെ കൂടെ ഉണ്ടാവില്ല. അത് ഞാൻ ഒറ്റക്കായിരുന്നില്ല, കേരളത്തിലെ പല സാമൂഹ്യ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും അത്തരത്തിലൊരു ട്രെൻഡ് തന്നെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഒറ്റക്ക് VSനെ സപ്പോർട്ട് ചെയ്ത അതല്ലല്ലോ, ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു തരത്തിൽ വിശകലനം ചെയ്താൽ ചില ആളുകൾക്ക് എപ്പോഴും പരാജിതരോടൊപ്പം നിൽക്കാനാണ് ഇഷ്ടം. അപ്പം VSനെ ഒരു പരാജിതനായിട്ട് കാണുകയും അദ്ദേഹത്തോട് കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ഒരിക്കലും വിജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊരു വ്യാഖ്യാനം അതിന് കൊടുത്തൂടെ? അതൊക്കെ നിങ്ങളുടെ വ്യാഖ്യാനം, അതൊന്നും ശരിയല്ല. തീർച്ചയായിട്ടും വിജയിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. വിജയം പിന്നെ ഞങ്ങളെപ്പോലുള്ളവർക്ക് പലപ്പോഴും വളരെ റെയറായിട്ടേ കിട്ടാറുള്ളൂ. എങ്കിലും വിജയിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ഓരോ പോരാട്ടവും. പക്ഷേ VS ആയിട്ട് വിജയിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ? അതിൽ പലപ്പോഴും നിരാശ എനിക്കുണ്ടായിട്ടുണ്ട്. വേണ്ടത്ര ശ്രമം VSന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞേ പറ്റൂ. അദ്ദേഹത്തോട് അത് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന് അറിയാം നമ്മളൊക്കെ നിരാശപ്പെട്ടിരിക്കുകയാണെന്നുള്ളത്, അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ അജിതയെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുണ്ടോ? ഇപ്പം JSSൽ ചേർന്നുവെങ്കിലും അവിടെ നിന്നും പെട്ടെന്ന് അത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. CPMൽ എപ്പോഴെങ്കിലും ചേരണമെന്നുള്ള ഒരു ഓഫർ ഉണ്ടായിരുന്നു? ഇല്ല, ഓഫർ ഉണ്ടായിട്ടില്ല. CPMന് നല്ല നക്സലൈറ്റ് പാർട്ടികളും ഉണ്ടല്ലോ. ചില ML പാർട്ടികളൊക്കെ ഞാൻ അവരുടെ കൂടെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഈ ഒരുപക്ഷെ എൻ്റെ പരിമിതിയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്ട്രെങ്ത് ആയിരിക്കാം. ഞാൻ തീരുമാനിച്ചു ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലും പോകുന്നില്ല എന്ന്. അപ്പോൾ ഇതുവരെ ഉള്ള ജീവിതം ആകെ വിലയിരുത്തുമ്പോൾ അജിത ഒരു വിജയമാണോ പരാജയമാണോ? വിജയം തന്നെയാണ്. അങ്ങനെ പരാജയം സമ്മതിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല.
പൊതുവിൽ ഇന്ന് എന്നെ പോലുള്ളൊരു വ്യക്തിയെ കണ്ടില്ല കേട്ടില്ല എന്നടിക്കാൻ സമൂഹത്തിന് പറ്റില്ലല്ലോ. അത്രയ്ക്കെങ്കിലും ഞാൻ വിജയമാണ്. അപ്പോൾ ആ വിജയം തുടർന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി. താങ്ക് യു.